സൂപ്പ് എന്ന് പറയുമ്പം നമുക്ക് ഓർമ്മ വരുന്നത് ഹോട്ടലിൽ കിട്ടുന്ന സൂപ്പായിരിക്കുമല്ലോ. അതൊന്നിക്കലും ഹോട്ട് ആൻഡ് സോർ സൂപ്പായിരിക്കാം, അല്ലെങ്കിൽ സ്വീറ്റ് കോൺ സൂപ്പായിരിക്കാം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചീര സൂപ്പാണ്. ചീര പൊതുവേ നമുക്ക് സീസണലായി കിട്ടുന്നത് കൊണ്ട് തന്നെ എനിക്കെപ്പോഴാണ് അവൈലബിൾ ആവുന്നത് ആ സമയത്ത് ഉണ്ടാക്കുന്ന ഒരു സൂപ്പാണിത്. ഈ സൂപ്പ് കസ്റ്റമൈസബിൾ ആയതുകൊണ്ട് തന്നെ എനിക്ക് കിച്ചണിൽ ഏത് വെജിറ്റബിളാണോ ഉള്ളത് അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ സൂപ്പ് ഉണ്ടാക്കിയത്. എൻ്റെ കിച്ചണിൽ ഇപ്പോൾ ഉണ്ടായിരുന്നത് തക്കാളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ സാധനങ്ങളെ കൊണ്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ക്യാരറ്റ് വേണേൽ ആഡ് ചെയ്യാം, ക്യാപ്സിക്കം വേണേൽ ആഡ് ചെയ്യാം. അപ്പം ഇതിൻ്റെ പ്യൂരിയിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പം എൻ്റെ വീട്ടിൽ മുട്ടയുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു മുട്ടയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണേൽ ചിക്കൻ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ചെമ്മീൻ ആഡ് ചെയ്യാം. അപ്പം ഇതൊക്കെ ആഡ് ചെയ്യും തോറും ഇതിൻ്റെ ടേസ്റ്റ് നല്ല കൂടുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻസിൽ പറയുക. പിന്നെ കാണുമ്പം വല്ല അപ്പറ്റൈസിങ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. സോ ടേസ്റ്റ് ആയിട്ട് പറയാം. താങ്ക് യു.